ഹലോ, ഇന്ന് നമ്മൾ സവാള വെച്ചിട്ട് ഒരു കിടിലൻ ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ നല്ല കോമ്പിനേഷനാണ്. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് എങ്ങനെ ചമ്മന്തി ഉണ്ടാക്കുക നോക്കാം. ഇനി വേണ്ടിയിട്ട് നമ്മൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോൾ ഒരു ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുത്തു. ഒരു ഏലക്കായ, 2 ഗ്രാമ്പു, ഇത്രയും മതി. ഒരുപാടൊന്നും വേണ്ട, ഒരു ചെറിയ ടേസ്റ്റ്. പിന്നെ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 വലിയ സവാള ചോപ്പ് ചെയ്തിട്ടുള്ളതാണ്. ഒരു ഇടത്തരം വലിപ്പത്തിലാണ് ഞാൻ ചോപ്പ് ചെയ്തിട്ടുള്ളത്. തീരെ കുഞ്ഞായിട്ട് ചോപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഒരുപാട് വലുതാവാതെ നോക്കുക. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇളക്കിയെടുക്കുക. നമുക്കിത് അത്യാവശ്യം നല്ല ബ്രൗൺ കളറിലാണ് കിട്ടേണ്ടത്. ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ പോരാ. അതിലേക്ക് ഒരു ചെറിയ ഇഞ്ചി കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 അല്ലി വെളുത്തുള്ളി, 1/2 ഉപ്പിട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടി ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് മൊരിഞ്ഞ് ആ ഒരു ടൈപ്പിൽ വേണം വരാൻ. നല്ല കളറൊക്കെ മാറി വരണം. ഫ്ലെയിം കൂട്ടി തന്നെ വെക്കുക. സവാള വേണമെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യണ പോലെ ചെയ്യാം. ഞാൻ പിന്നെ പെട്ടെന്നായി വരാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ടാണ് ചോപ്പ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഒന്ന് ആയി വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്ന് ലോ ഫ്ലെയിം ആക്കി വെച്ചു. ഏകദേശം റെഡിയായപ്പോൾ ഞാനൊന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിൽക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, കരിഞ്ഞു പോവാതെ നോക്കും വേണം. ഇതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വഴറ്റിയ ഉള്ളി 1/4 ഭാഗം എടുത്തിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് മാറ്റണം. മാറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ ഏലം പട്ട ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിയുന്നതും ഈ മിക്സിയുടെ ജാറിലേക്ക് തന്നെ എടുക്കാൻ നോക്കുക. അത് കിട്ടുന്നുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എന്തായാലും നോക്കുക. വളരെ കുറച്ച് മാത്രം ഉള്ളി ചട്ടിയിൽ ബാക്കി വെച്ചാൽ മതി. അതൊന്ന് ചൂടാറുന്ന സമയം കൊണ്ട് നമ്മളതിലേക്ക് 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് കൂട്ടുക കുറയ്ക്കുക ചെയ്യാം. ആ ചെറിയ ചൂടിലിട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. കരിഞ്ഞു പോകരുത്, എന്നാൽ അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് പോവും വേണം. 1 നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ. ഇനി അത് ഒന്ന് അത്യാവശ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഉള്ളി അരച്ചെടുക്കാൻ. ഉള്ളിയും തക്കാളിയും അരച്ചെടുക്കാൻ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. തക്കാളിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഇനി ഇതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടൊഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ആ മിക്സിയുടെ ജാറിൽ തന്നെ ഉള്ളത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങോട്ട് ആക്കിയാൽ മതി. എന്നിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കണം, കാരണം നമ്മൾ തക്കാളി ഒട്ടും വേവിച്ചിട്ടില്ല. ഒന്നിങ്ങ് വഴറ്റിയതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചാൽ മതി, ഉടനെ വെള്ളം ഒഴിക്കണ്ട. അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കുറുക്കിയെടുക്കണം. തക്കാളി ഒന്ന് വേവും വേണം ഈ സമയം കൊണ്ട്. നന്നായിട്ട് കുറുകി വരുമ്പോൾ കളറൊക്കെ ഒന്ന് മാറും, അത്യാവശ്യം നല്ല റെഡ് കളറിലേക്ക് വരും. ഇപ്പം നല്ല റെഡ് കളർ തന്നെയാണ് ഇതിപ്പോൾ, പക്ഷേ ക്യാമറയുടെ ഒരു ഇത് കാരണം അങ്ങനെ റെഡായിട്ട് തോന്നുന്നില്ല. ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കുക. നമ്മൾ ഉള്ളി വഴറ്റുന്ന സമയത്ത് ഉപ്പിട്ടിട്ടുണ്ട്, പക്ഷേ തക്കാളി എല്ലാം ചേർത്തല്ലോ, അപ്പോൾ ഉപ്പുണ്ടോ എന്ന് നോക്കുക. കുറവുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി അവസാനം നമ്മളിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കണം.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ബാലൻസ് ചെയ്യണം. ഈ പുളിയും ഈ എരിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാം, പക്ഷേ ഇതും കൂടി ചേർക്കുമ്പോഴാണ് അതൊരു ടേസ്റ്റ് ഉണ്ടാവുക. മാത്രമല്ല ശർക്കര ചേർത്തിട്ടുണ്ട് ഒന്നും അറിയാൻ പറ്റില്ല, കാരണം അത്രയും വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ നമ്മൾ ശർക്കര ചേർക്കുന്നുള്ളൂ. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. ചിലരൊക്കെ സാമ്പാറിലൊക്കെ ശർക്കര ചേർക്കുമല്ലോ, പക്ഷേ സാമ്പാറിൽ ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാവും. ഇതങ്ങനെ മനസ്സിലാവുമൊന്നുമില്ല. ഇപ്പം ഇതാണ് റെഡിയായി കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ നല്ല കിഡിലൻ ഒരു ഐറ്റമാണ്, ദോശയ്ക്ക്, ഇഡ്ലിക്ക്, അപ്പത്തിന് ഒക്കെ നല്ല ടേസ്റ്റിയാണ്. മാത്രമല്ല പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. സവാള മാത്രം ഉണ്ടായാൽ മതി, ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ടുണ്ടാകുന്ന സംഭവങ്ങൾ തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.